ഹായ് ഗായ്സ്, അപ്പോൾ നമ്മുടെ സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം എൻ്റെ ഒരു ഫേവററ്റ് ആയിട്ടുള്ളൊരു ഫ്രോഗ് ഞാൻ വാങ്ങിയിരിക്കുകയാണ്, ചീറ്റ ഫ്രോഗ്. അപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വൺ ഓഫ് മൈ ഫേവറേറ്റ് ഫ്രോഗ് എന്ന്. ബിക്കോസ് ഇത് ചീറ്റ ഫ്രോഗിൽ നിന്ന് എനിക്ക് അത്യാവശ്യം നല്ല സ്ട്രൈക്കും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇന്നിന് കിട്ടുമല്ലോ എന്ന് എനിക്കറിയില്ല, പക്ഷേ അത്യാവശ്യം ഇതുവരെ എനിക്ക് ഒരുപാട് സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട് ചീറ്റോയിൽ നിന്ന്. അപ്പോൾ നമ്മൾ ഈ ചീറ്റോ ഫ്രോഗിൻ്റെ സ്പെസിഫിക്കേഷൻ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഇത് 50 mm ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. പിന്നെ 12 gram വെയിറ്റ് ഉണ്ട്. പിന്നെ കളർ എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ലൂമിയ എന്ന് പറഞ്ഞിട്ടാണ് ഇതിൻ്റെ കളർ എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ ഇതിൽ കൂടുതൽ ഞാൻ പ്രത്യേകിച്ച് ഇനി എന്താ പറയുക പറഞ്ഞിട്ട് ഇതാക്കുന്നില്ല, അതായത് ഒരുപാട് സംസാരിക്കുന്നില്ല ഇതിനെ പറ്റിയിട്ട്. അത്യാവശ്യം അതിനെപ്പറ്റി മുമ്പ് തന്നെ സംസാരിച്ചിട്ടുണ്ട്, ചീറ്റോ ഫ്രോഗിനെ പറ്റിയിട്ട്. അപ്പോൾ നമുക്ക് അതിന് കാസ്റ്റിങ്ങിന് പോകാം. അപ്പോൾ ഇന്ന് ഞാൻ ചീറ്റോ ഫ്രോഗ് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ, വേറെ ഒരുത്തനെ ഞാൻ എടുക്കുന്നില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഏതായാലും ഇന്നൊന്ന് ചെയ്തിട്ട് സെറ്റ് ചെയ്യാം. ഓക്കെ, ഇതിൻ്റെ ടെയിലും കാര്യമെല്ലാം ഞാൻ എപ്പോഴും പറയുന്നത് ടെയിൽ ഞാൻ കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ടെയില് എനിക്ക് അത്ര ഓക്കെ ആയിട്ട് തോന്നിയിട്ടില്ല ഇതുവരെ. ട്രാക്ക് ടൈറ്റാണ്. ഓക്കെ, ചീറ്റോ ഫ്രോഗ് വെച്ചാൽ അത്യാവശ്യം ഇതിൻ്റെ ഹുക്കൊക്കെ ഷാർപ്പാണ്. അപ്പോൾ നമുക്കെന്താ പറയുക, റിസൾട്ട് കിട്ടുന്നുണ്ട് അത്യാവശ്യം. അതായത് മീൻ ഇപ്പോൾ നമ്മുടെ ബെയ്റ്റ് എടുത്താൽ തന്നെ, അത് ഫ്രോഗ് എടുത്താൽ തന്നെ അത്യാവശ്യം ഹുക്കായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊരു ബെനിഫിറ്റാണ് ഇതിനുണ്ട്. നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് മാറി നോക്കാം വെറുതെ. ഓക്കെ, അല്ലാതെ ഇവിടെ നിന്നൊക്കെ മറിയുന്നുണ്ട്, പക്ഷെ അത് വെയിൽ കണ്ടല്ലോ, നല്ല രീതിയിൽ വെയിലുണ്ട്. വെയിൽ ഇറങ്ങിയിട്ടില്ല. അപ്പോൾ വെയിൽ ഒന്ന് ഇറങ്ങി കിട്ടിയാൽ ഇവന്മാരെ ആക്റ്റീവ് ആവാൻ തുടങ്ങും. ഓക്കെ, നമുക്ക് എന്താ പറയുക, ക്ലൈമറ്റാണ്. ക്ലൈമറ്റ് മീൻസ് ഒരു ആംബിയൻസ് ആണ്. സോ നമുക്കിവിടെ വരുമ്പോൾ തന്നെ ആ ഒരു എന്താ പറയുക, മൈൻഡൊക്കെ ഒന്ന് കൂളാവുന്നൊരു ഫീലാണ് ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ. ഭയങ്കര ഹുക്കപ്പ് റേഷ്യോ എന്നൊക്കെ പറഞ്ഞ് നമുക്കിപ്പോൾ ഒരു ഫസ്റ്റ് സ്ട്രൈക്ക് തന്നെ നമുക്ക് മിസ്സായിട്ടാണ്. എനിക്കൊന്ന് ശരിക്കും ഒന്ന് സമയത്ത് ക്യാമറ കുറച്ച് മുകളിലേക്ക് ഉള്ള പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അതേ സെയിം അടുത്തടി. യെസ് യെസ്, അയ്യേ, അയ്യയ്യയ്യേ, നമ്മൾ ഇത്ര ബിൽഡപ്പൊക്കെ കൊടുത്തിട്ട് അയ്യയ്യയ്യേ, ശേ, പറയിപ്പിക്കുന്ന അവസ്ഥയാണല്ലോ. അതാ അതാ, യെസ് യെസ് യെസ്, അയ്യേ, അവൻ അവിടെ തന്നെ ഉണ്ട് കേട്ടോ. അവന് വലിയ ഇഞ്ചുറി കാര്യങ്ങളൊന്നും പറ്റിയിട്ടില്ല, കാരണം അവൻ ആ ഏരിയ തന്നെ പിന്നെയും ബാക്ക് ടു ബാക്ക് നമുക്ക് സ്ട്രൈക്ക് വരുന്നുണ്ട്. എന്താ പറ്റിയത്? ഈശ്വരാ, ചൊക്കാനെ പണി പറ്റിച്ചോ. അയ്യോ, നല്ല സ്ട്രൈക്കായിരുന്നു കേട്ടോ. നമ്മുടെ 2-3 പ്രാവശ്യം നമ്മൾ ടിപ്പ് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വലിച്ചു പറിച്ചൊരു സ്ട്രൈക്ക്, അതായത് ഹുക്കപ്പ് കൊടുക്കാൻ എനിക്ക് ചെറിയൊരു പേടിയുണ്ട്. എന്നിരുന്നാലും കുഴപ്പമില്ല. അവൻ ഇനി അവിടെ നിന്ന് അടിക്കുമെന്ന് എനിക്ക് സംശയമാണ്. നോക്കാം നമുക്ക്. അതൊരു അടിപൊളി സ്ട്രൈക്കായിരുന്നു കേട്ടോ. അങ്ങനെ മിസ്സായി.
2 സ്ട്രൈക്ക്, അത് ഒരേ സ്പോട്ടിൽ നിന്ന് 2 സ്ട്രൈക്ക്, സെയിം സ്ട്രൈക്ക്. വല്ലാത്തൊരവസ്ഥയായി പോയി. ഭയങ്കര ബിൽഡപ്പൊക്കെ കൊടുത്ത് സെറ്റ് ചെയ്ത് കൊണ്ടുവന്നായിരുന്നു. അപ്പോഴേക്കും പറയിപ്പിച്ച് കയറ്റേണ്ടത്. നമുക്ക് നോക്കാം അവൻ അവിടെ തന്നെ ഉണ്ടോയെന്ന്. പക്ഷേ നിങ്ങൾ കണ്ടല്ലോ, ഇപ്പോൾ ബാക്ക് ടു ബാക്കാണ് ഇതിന് എന്താ പറയുക സ്ട്രൈക്ക് ചെയ്തിട്ടുള്ളത്. ബാക്ക് ടു ബാക്ക് 2-3 സ്ട്രൈക്ക് ചെയ്ത് കിട്ടി. ഓക്കെ, അപ്പോൾ സ്ട്രൈക്ക് കിട്ടുന്നതിൽ ഒട്ടും പുറകിലല്ലേ ഇവൻ. അത്യാവശ്യം നല്ല രീതിയിലാണ് നമുക്ക് സ്ട്രൈക്ക് കിട്ടും ഇതിന്. കാരണം എനിക്ക് തോന്നിയിട്ടുണ്ട്, കാരണം മറ്റ് ഫ്രോഗുകളെ അപേക്ഷിച്ചിട്ട് പിന്നെ അത്യാവശ്യം നല്ലൊരു മീനിന് നല്ലൊരു അറ്റൻഷൻ കൊടുക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇല്ല കേട്ടോ. അപ്പം അവനാ കളം വിട്ടു എന്താവുക തീരുമാനം. കാരണം 2-3 വേറൊക്കെയായിരുന്നു ബിൽഡപ്പ്. ഒടുക്കത്തെ ഹുക്കപ്പ്, മീനൊരിക്കലും മിസ്സാവില്ല. പക്ഷേ അത്രക്കങ്ങ് പറയണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം നമുക്ക് മീൻ കിട്ടിയ ഏരിയയിലിപ്പോൾ കാണുന്നില്ല ശരിക്കും. കാരണം ആ ഒരു ഭാഗത്ത് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത്. പക്ഷെ ഇപ്പോൾ വെള്ളമൊക്കെ നല്ല രീതിയിൽ ഇറങ്ങിയിട്ടാ. വെള്ളം ഇറങ്ങിയിട്ട് സ്ഥലം അത്ര മനസ്സിലാകുന്നില്ല ഏത് ഭാഗത്താണ് അടിച്ചതെന്നൊന്നും. നമുക്ക് നോക്കാം. അയ്യോ ശേ, അവിടെ നിന്നൊരു സ്ട്രൈക്ക് പോയിട്ടോ. അങ്ങ് അവിടെ നോക്കി അതിനകത്ത് നിന്നൊരു സ്ട്രൈക്ക് പോയി. നോക്കി നോക്കാം അവൻ അവിടെ നിന്ന് നമുക്ക് പൊക്കിയെടുക്കാൻ പറ്റുമോ. ഇവൻ അത്യാവശ്യം മീൻ അറ്റൻഷൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് പറയാതിരിക്കാൻ പറ്റില്ല. മീൻ നല്ല അറ്റൻഷൻ കൊടുക്കുന്നുണ്ട് കേട്ടോ ഇവൻ. അപ്പോൾ അതുകൊണ്ടാണ് ഈ മീൻ കയറി മാക്സിമം വെട്ടുന്നത് ഇവനെ. അയ്യോ, അമ്പലിന് കയറിയിട്ടാ. അയ്യേ, അമ്പലിനിട്ട് കയറി. നല്ല ഉടക്ക് ആണ് വീണിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ലുണ്ട്. ഞാൻ സമയം 5 മണിയാവാറായി. നമ്മുടെ പരിപാടി ഏകദേശം അവസാനിപ്പിക്കേണ്ട സമയം കേട്ടോ. പക്ഷേ ഞാൻ പറഞ്ഞിരുന്നു, ഒരു പുതിയൊരു ഫ്രോഗ് വാങ്ങിയാൽ പിന്നെ അത് ടെസ്റ്റ് ചെയ്യാതെ ഒരു സമാധാനം കിട്ടില്ല നമുക്ക്. അതുകൊണ്ട് മാത്രമാണ് എടുത്തിട്ട് വന്നത്. പിന്നെ മീൻ കിട്ടിയ ബോണസ്. നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം ചെറുമീനാണ്. ഇവിടെ നിന്ന് കിട്ടുമോയെന്നറിയില്ല, കിട്ടിയാൽ സെറ്റ്. അയ്യോ, എന്താ അവസ്ഥ അപ്പോൾ അല്ലേ. അയ്യോ, പോയിട്ടുണ്ടാവും മിക്കവാറും.
വര് വവ്വാലിനെ പരുന്ത് അറ്റാക്ക് ചെയ്യുന്നുണ്ടോ? അപ്പം പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനിടയിൽ നിന്ന് പിന്നെ വിട്ടു കളഞ്ഞാണ്. അയ്യോ, ഇതേ പിടിച്ചു. ഓയ്യോ, അതെ, ഇത് പിന്നെയും പിടിച്ചു. അവിടെ നിന്നൊരു സ്ട്രൈക്ക് പ്രതീക്ഷിച്ചു. ബാക്ക് ടു ബാക്ക് ഒരു സ്ട്രൈക്കല്ലേ ഇപ്പോൾ കിട്ടിയത്. അയ്യോ, നമുക്കിവിടെ നിന്ന് സ്ട്രൈക്ക് അടിച്ചു കേട്ടോ. എൻ്റെ പൊന്നെ, പൊട്ടിട്ടാ. അടിപൊളി. സെറ്റ് കേട്ടോ. നമ്മൾ ഓക്കെ എടുത്തില്ലേ? സെറ്റാണ്. നമുക്കിതുവരെ കിട്ടാത്തൊരു ഏരിയ അടിച്ചു കേട്ടോ. സെറ്റ്. നിനക്ക് വേണോ? നീ കഴിക്കല്ല, മീൻ കഴിക്കലുണ്ടത് എടുത്തോ, കുഴപ്പമില്ല. ഞാനൊന്ന് തൂക്കിട്ട് തരാം. അല്ല, ഞാനൊന്ന് തൂക്കം നോക്കിട്ട് തരാം അപ്പൊ കേട്ടോ. ആ, കൊറേ സമയം നോക്കി, ഒന്നേ കിട്ടിയിട്ട്. ഏത്? ഇല്ല, ഞാൻ കഴിക്കില്ല. ഇല്ല, ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ അവർക്കെല്ലാം കൊടുക്കില്ല. അതെ, നമ്മുടെ വീട്ടിൽ വെച്ചാരും കഴിക്കില്ല. അല്ല അല്ല അല്ല, നിങ്ങളെടുത്തോ, കുഴപ്പമില്ല. നമ്മ ഇങ്ങനെ പിടിച്ചിട്ട് കൊണ്ടുവരുന്നവരോട് പൈസ കൊടുത്തിട്ട് മേടിക്കും. അതെ, അത് എവിടെയെങ്കിലുള്ളവരെല്ലാം 530. എത്ര? 530. അര കിലോ ഉണ്ട്. ഇതിങ്ങനെ ജീവൻ നിർത്തില്ലേ? വവിയേട്ടം കൂട്ടൂല, എനിക്ക് വേണ്ടിട്ട് ആരോടെങ്കിലും പണ്ട് മുതലേ കഴിക്കലുണ്ടായിരിക്കും അല്ലേ? പണ്ട് മുതലേ കഴിക്കലുണ്ടാവും. അതെയാ, നമ്മ ഇവിടെ തന്നെ അല്ലേ? ശരി. കുറച്ച് മണ്ണുണ്ട്, കുഴപ്പമില്ല. മണ്ണുണ്ട് കുറച്ച്, കുഴപ്പമില്ല. ഇല്ലല്ലോ, അല്ലല്ല, നിങ്ങൾ എടുത്തോ, കുഴപ്പമില്ല. ഇല്ല, ഞാൻ കുറച്ച് കൂട്ടല്ലേ, പക്ഷെ വീട്ടിൽ അമ്മയൊന്നും വെക്കല്ലേ. ഇത് അവർക്ക് വീട്ടിലായിരിക്കും ഇഷ്ടമല്ല. പൈസ ഒന്നും വേണ്ട, എടുത്തോ, അത് കുഴപ്പമില്ല, എടുത്തോ. ഓ, ഞാൻ വരുന്ന സമയം നോക്കിയിട്ട് വരാനിരിക്കല്ലേ? അത് ശരി.